ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എബിസ് വേൾഡിലേക്ക് സ്വാഗതം. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിനി വേഗം വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് ആവശ്യമായ സാധനങ്ങൾ എന്ന് വെച്ചാൽ കളർ പേപ്പേഴ്സ്, ഫെവിക്കോൾ, പെൻസിൽ, സ്കെയിൽ, ത്രെഡ്, കത്രിക, കുറച്ച് ബീഡ്സ്. ഞാൻ റെഡ് കളർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് കളർ പേപ്പർ ആണെങ്കിലും ചൂസ് ചെയ്യാം. ഇനി ഇതെങ്ങനെയെന്ന് ഇതാക്കുക എന്ന് വെച്ചാൽ ഇങ്ങനെ ലൈൻ വരക്കണം. ബ്രെഡ്ത്ത് 6.3 ആണ് എടുത്തിട്ടുള്ളത്. ലെങ്ത്ത് 4 സെൻറ്റിമീറ്റർ ആണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കട്ട് ചെയ്യണം. അപ്പം ഞാൻ അങ്ങനെ കുറച്ച് കോളംസ് വരച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കട്ട് ചെയ്ത കളർ പേപ്പർ എടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ബട്ടർഫ്ലൈ ഷേപ്പിൽ വരക്കണം. എന്നിട്ടിത് കട്ട് ചെയ്യണം. അപ്പം ഞാൻ ബട്ടർഫ്ലൈ ഷേപ്പിൽ കട്ട് ചെയ്യുന്നു. അപ്പോൾ ഞാൻ പലതരം കളർ അപ്പോൾ ഞാൻ ത്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി അത് 48 സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്യണം. 48 സെൻറ്റിമീറ്ററിൽ ഇതാ കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 2 എണ്ണം അതുപോലെ 38 സെൻറ്റിമീറ്ററിലും നൂല് 2 എണ്ണം ഇങ്ങനെ ആക്കി കട്ട് ചെയ്യണം. ഒരേ അളവിലായിരുന്നു, തെറ്റാൻ പാടില്ല. അതുപോലെ ഇനി 2 എണ്ണം 28 സെൻറ്റിമീറ്ററിലും എടുത്തിട്ടുണ്ട്. 18 സെൻറ്റിമീറ്ററിലും 2 എണ്ണം എടുത്തിട്ടുണ്ട്. 48 സെൻറ്റിമീറ്റർ ഉള്ള ഈ നൂലെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ ബട്ടർഫ്ലൈ കട്ടില്ലേ, ഇതെടുത്തിട്ട് ഇതുപോലെ വെക്കണം. ഇങ്ങനെ ചേർത്ത് വെക്കണം. അപ്പോൾ ഞങ്ങൾ ഒട്ടിച്ച് കഴിഞ്ഞു. ഞാൻ നേരത്തെ വെച്ചെന്നില്ല, അതിൻ്റെ മുകളിൽ ഒന്നും കൂടി ആയിട്ട് ഇങ്ങനെ ഒട്ടിക്കണം ഇതുപോലെ. അപ്പം നമ്മൾ ഒട്ടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെയാണ് ഞങ്ങൾ ഒട്ടിക്കാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഇനി ഈ മുത്ത് വെച്ചിട്ട് കോർക്കണം. അപ്പോൾ അത് കോർക്കാണ്. ബീഡ്സ് കോർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ ക്രാഫ്റ്റ്സ് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണം, തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.